കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. മത്തങ്ങളായുള്ള ഭൃംഗങ്ങൾ ചെന്നപ്പോൾ പുത്തൻ തിലകങ്ങൾ പൂത്തു നിന്നു. വള്ളികൾ ചെന്നങ്ങു നല്ല മരങ്ങളെ മെല്ലെ തഴുകി മയക്കി ചെമ്മേ. തൊത്തായ കൊങ്കയും പുത്തൻ തളിരായി മെത്തുന്ന ചോരിവ നൽകി നിന്നു. ഉന്മാദമാണ്ടു വരുന്നോരു ഗോപികൾ നന്മേനി പോലെ പകുത്തു ചെമ്മേ. നെന്മേനിയാകീന വന്മരം പൂത്തുടൻ ചെമ്മേ വിരിഞ്ഞു തുടങ്ങിയപ്പോൾ. കേതകി വാടികൾ നീളെ വിരിഞ്ഞങ്ങു പോതകമായ കടമ്പുകളും. ചൂതവാർ കൊങ്കകൾ വേറായി നിന്നോർക്കു ജാതകത്തിനന്തമാക്കി നിന്നു. കന്ദനീരയെല്ലാം നന്നായി വിരിഞ്ഞിട്ടു നന്ദസൂതൻ മുന്നൽ കാണായപ്പോൾ. അഞ്ചാതെ നിന്നിട്ടു വെണ്മ പായറ്റുവാൻ പുഞ്ചേരി തന്നോടങ്ങെന്ന പോലെ. എന്തുമിരങ്ങി മലർ തന്മധു തന്നിൽ നീന്തി നടന്നു നൽ തെന്നലെല്ലാം. ലോദ്രങ്ങളായ മരങ്ങളും പൂത്തുടൻ ആർദ്രങ്ങളായി നൽ തേൻ ചൊരിഞ്ഞു. വല്ലഭമാരുടൽ തന്നെ പിരിഞ്ഞുള്ളോർ കല്ലലിയറ്റുവാനുള്ളിൽ എങ്ങും. മല്ലികയും നല്ല മുല്ല നീരകളും മെല്ലെ വിരിഞ്ഞു തുടങ്ങിയതപ്പോൾ. ജ്യോത്സ്നയായുള്ളൊരു സുന്ദരി ചെന്നുടൻ ആസ്ഥയായി നിന്നു താഴുകുന്നേരം. നീളെ കുരുക്കുത്തി മുല്ലകൾ മെല്ലവേ മേളത്തിൽ പൂത്തു തുടങ്ങിയതെങ്ങും. ഇച്ഛാത്തിരണ്ടൊരു പിച്ചകം തൻ പൂവും അച്യുതൻ കാഴ്ചയായി വന്നു നിന്നു. കാന്തൻ തനിക്കുള്ളിൽ പ്രേമം തഴപ്പിക്കും ചേമന്തി കൂട്ടവും ചെന്നു നിന്നു. കാമൻ തനിക്കുള്ളിൽ പ്രേമം തഴപ്പിക്കും ചേമന്തി കൂട്ടവും പൂത്തു നിന്നു. തിങ്കൾ താനുണ്ടല്ലോ നന്മോഖം തന്നോടങ്ങംഗം തോടുത്തിപ്പോളെന്നു നന്ദി. ഗോകുല നാരികൾ ചാല വരും നേരം വാർക്കൊങ്ക തന്നോടങ്ങൊത്തു നിൽപ്പാൻ. തേൻപാതെ നിന്നുള്ള താമര പൂവെല്ലാം കൂമ്പിച്ച മഞ്ഞു തുടങ്ങിയതപ്പോൾ. ഉത്തമയാകിയ രോഹിണി തന്മൂല കസ്തൂരി മേൽ പേരണ്ട പോലെ. നീലിമ പൂണ്ടു വിളങ്ങിന തിങ്കളും ചാലെ മുളച്ചങ്ങുയർന്നതപ്പോൾ. അമ്പരമായ വിതാനത്തിൽ തൂക്കീന നിർമ്മല മുല്ല തൻ മാല പോലെ. രശ്മികൾ താണു നീലത്തു പരന്നുടൻ കശ്മലമായതു പോക്കി നിന്നു. മുഷ്കു തുടർന്നൊരു പത്മിനി കാന്തൻ ചെന്നൊക്കവേ മൂപ്പിച്ചു നിൽക്കയാലേ. ഉമ്മലുറഞ്ഞങ്ങു കുമ്പി മയങ്ങിനോരാമ്പൽ നീരകളും മെല്ലെ മെല്ലെ. തങ്കരം കൊണ്ടുടനമ്പിൽ തലോടിയിട്ടു സങ്കടമായതു പോക്കി നിന്നാൻ.
കാന്തൻ കരം കൊണ്ടു തന്നെ തോടും നേരം താന്തയായി നിന്ന പൂമുദ്വതി താൻ എന്തിയെഴുന്നുള്ളോരാമോദം പൂണ്ടുടൻ പൂന്തേനാം കണ്ണുനീർ വാർത്തു നിന്നാൾ. ഈ വണ്ണമുള്ളോരവസ്ഥയെ കണ്ടിട്ടു കേവലനാകിലും ഗോവിന്ദൻ താൻ തായായി ലോകർക്കു നിന്നോരു മായയിൽ പോയങ്ങു പൂക്കൂടൻ മേവിനാനേ. ബാലത പോയിട്ടു യൗവനം വന്നപ്പോൾ ചാലത്തൻ മേനിയിൽ മേവിതായി. ഇങ്ങനെയുള്ളതു വിസ്മയമല്ല താൻ, അങ്ങനെയുള്ളൂ തൻ മായാബലം. ആയർകൂലത്തിൽ തഴപ്പിച്ചു വച്ചതമ്മായ താനല്ലയോ പണ്ടിവനെ. യൗവനമിന്നെങ്കിൽ മുമ്പിലെ നൽകിയിട്ടു വൈഭവം കാട്ടിനാനെന്തു ചേതം. ഓർക്കിലൊരുവർക്കും മായ തൻ വൈഭവം ആർക്കും അറിയാവോ നല്ല ചൊല്ലാം. അങ്ങനെ നിന്നുള്ളോരവസ്ഥ തന്നെയും അങ്ങനെ പോകതു നന്ദജൻ താൻ. അങ്ങനെ പോകതു നന്ദതനുജൻ താൻ. ഇങ്ങനെ നിന്നോരവസ്ഥ തന്നിൽ മംഗളമായൊരു ശൃംഗാരം താനങ്ങോ ഭംഗി പൊഴിഞ്ഞോരു മേനിയുമായി വന്നു നീറന്നു തോയെന്ന കണക്കെ താൻ നിന്നു തിളങ്ങിനാൻ സുന്ദരനായി. ചാല നീറന്നുള്ളോരാലിൻ മൂരടങ്ങു കോലക്കുഴലുമായി ചെന്നുടനെ മേളത്തിൽ പാടിനാൻ കോലക്കുഴൽ തന്നെ താളത്തിൽ ചേർത്തു വീളിച്ചാൻ. പിന്നെ രാഗങ്ങളോരോന്നേ ഗോകുല നായകൻ മേളം കലർന്നങ്ങു പാടും നേരം വൃന്ദാവനം തന്നിലുള്ളൊരു ജീവങ്ങൾ നന്ദിച്ചു നിന്നുതേ മന്ദം മന്ദം. ഷൽപദമാലകൾ അദ്ഭുതമായൊരു പുഷ്പരസത്തെ വേടിഞ്ഞുടനെ ഗാനമായി മേവിനത്തേനെ കൂടിപ്പാനായാനനം തങ്കലെ ചെന്നു പൊക്കു. കോകില ജാലങ്ങൾ കോലക്കുഴൽ കേട്ടു മൂകങ്ങളായങ്ങു നിന്നു പോയി. ചേണുറ്റ വേണുതൻ തേനുറ്റ നാദത്തെ തന്നുറ്റ നാദത്തിൻ മീതെ കേട്ട് വേലപ്പെടാതെ താൻ മാനിച്ചു നിന്നിട്ടു ചാല പഠിപ്പാനായെന്ന പോലെ. കേകി നീരകളും വേഗത്തിൽ ചെന്നിട്ടു കൂകിക്കുഴഞ്ഞോരു കണ്ഠവുമായി നീലത്തഴയായ പിലിപ്പുറം തന്നെ ചാല പരത്തി വീരിച്ചു ചെന്നേ. പാടിത്തുടങ്ങുമ്പോൾ നീടുറ്റ താളത്തിൽ ആടിത്തുടങ്ങിയതു മെല്ലെ മെല്ലെ. പുണ്യതമങ്ങളായുള്ള മരങ്ങളും കണ്ണൻ കുഴൽ വീളി കേട്ട നേരം തെനിറ്റു വീഴുന്ന പൂക്കൾ ചോരിഞ്ഞുടൻ മാനിച്ചു കൊമ്പെല്ലാം താഴ്ത്തി നിന്നു. കഞ്ചന്തൻ നെഞ്ചിനോടൊത്ത കരിങ്കല്ലു മഞ്ചിതമായൊരു പാട്ടു കേട്ടു. ഉദ്ധവർ മാനസമെന്ന കണക്കെ നിന്നദ്ഭുതമായി ചമഞ്ഞുതപ്പോൾ വേഗത്തിൽ പോകുന്ന കാളിന്തി തനങ്ങു രാഗത്തെ കേട്ടോരു നേരത്തപ്പോൾ
ഏറിന വിജിക ജാലമാകുന്നുടനേതു മാനങ്ങാതെ നിന്നുപോയി. ആനായർ കൊന്തന്റെ ഗാനത്തെ കേട്ടപ്പോൾ ആനന്ദം പൂണ്ടങ്ങു മീനങ്ങളും. മെല്ലെ കരയേറി നല്ലൊരു വാലൂന്നി ചെല്ല തുടങ്ങിയതം മുന്നലപ്പോൾ മാൻപേഴുന്ന ചില മാൻപേടകളെല്ലാം ചാമ്പി മയങ്ങീന കണ്ണീഴിയും. ഒട്ടൊട്ടു ചിമ്മിക്കൊണ്ടിഷ്ടത്തിൽ അമ്പോടു വട്ടത്തിൽ മേവീതേ പെട്ടെന്നപ്പോൾ മന്ധരമായൊരു കന്ധരം തന്നെയും മന്ദം നൂറുമു തിരിച്ചുയർത്തി. ചില്ലികളാലൊന്നു മെല്ലെയുയർത്തിയിട്ടു വല്ലവി വല്ലഭൻ തന്നെ നോക്കി. കർണങ്ങളാലൊന്നു തിണ്ണം കലമ്പിച്ചു കർണം കൂഴൽ കൊടുത്തു ചെമ്മേ. വായ്ക്കൊണ്ട പുല്ലെല്ലാം പാതിച്ചവച്ചങ്ങു വായിക്കുന്ന മെയിലൊഴുക്കി നിന്നു. കൈതവ മറ്റു താൻ കൈത്തുടർന്നു ചിലർ പൈതങ്ങളെയും മറന്നു ചെമ്മേ. ചിത്രത്തിൽ ചേർത്തു ചമച്ച കണക്കെയ നിശ്ചലമായൊരു മെയ്യുമായി തേനുറ്റ ഗാനത്തെ കേട്ടു തുടങ്ങിയതങ്ങാനന്ദ ബാഷ്പം ഒഴുക്കി മെല്ലെ. മുല്ല തുടങ്ങിന വല്ലികളോരോന്നേ വല്ലവി വല്ലഭൻ പാടും നേരം മെല്ലെന്നിറങ്ങി മരങ്ങളിൽ നിന്നങ്ങു പല്ലവ മാണ്ടു തൻ മുന്നൽ ചെന്നു. കോകങ്ങളെല്ലാമേ മാഴി തളർന്നങ്ങു കൂകുമ്പോൾ പാട്ടിനെ കേട്ട മൂലം പേട പിരിഞ്ഞുള്ള വേദന വേറായി നീടേഴുമാനന്ദം പൂണ്ടു നിന്നു. സിംഹത്താൻ കോപിച്ചങ്ങാന തൻ മസ്തകം ആഹനീച്ചങ്ങു പോളിപ്പതിനായി കൈയൊന്നുയർത്തുമ്പോൾ പാട്ടിനെ കേൾക്കയാൽ ഔവണ്ണമേ തന്നെ നിന്നു പോയി. മൂഷികൻ പിന്നാലെ പാഞ്ഞൊരു പാമ്പു താൻ മൂഷികൻ തന്നെ തോടുന്ന നേരം ദോഷമാകുന്നൊരു ഗാനത്തെ കേൾക്കയാൽ ഉഷനായങ്ങനെ നിന്നു പോയി. ഹംസം താൻ താമര നൂലങ്ങു കൊത്തിയിട്ടു ഹംസി മുഖത്തു കൊടുക്കും നേരം പേശല ഗാനം കേട്ടങ്ങനെ നിൽക്കയാൽ പേശി വലിക്കുന്നോ എന്നു തോന്നും. വ്യംഘ്രവരന്താനങ്ങിണക്കിടവിനെ ശീഘ്രതരം ചെന്നു വായിക്കൊണ്ടപ്പോൾ പാട്ടങ്ങു കേൾക്കയാൽ തമ്പൈതലെ പോലെ വാട്ടം വരുത്താതെ ചേർത്തു നിന്നാൻ. വാർമെത്തും ഗാനമാ പങ്കജയോനിക്കു സാമത്തിൻ ഗാനമായി മേവി നിന്നു. മുക്തന്മാരായോർക്കു നിത്യമായി നിന്നോരു തത്വമെന്നിങ്ങനെ തോന്നിയതപ്പോൾ ഭക്തന്മാരായോർക്കു ചിത്തം മാതൃപ്പിക്കും നൽതേൻ കുഴമ്പായി മേവി നിന്നു. ദോഹളമായിതു പൂമരങ്ങൾക്കെല്ലാം കാഹളമായിതു കാമന്നപ്പോൾ വാഹനമായി തങ്ങദ്ഭുതങ്ങൾക്കെല്ലാം മോഹനമായിതേ ലോകങ്ങൾക്കും. നാരിമാരെല്ലാവർക്കും മാരൻ ജപിക്കുന്ന മാരണമന്ത്രമായി നേരെ വന്നു.
ആക്കമി എന്നവൻ പാട്ടിലെ വാഴ്ത്തുവാൻ ഓർക്കിലൊരുവർക്കുമാവൊന്നല്ലേ. ആയിരമാനനമാളുമാനന്ദനും പേയായി വരുമത്രേ വാഴ്ത്തും നേരം. മറ്റുമിതിന്നു കൊതിക്കയൊഴിച്ചിന്നു മറ്റൊന്നു വേണ്ടതില്ലെങ്ങളിപ്പോൾ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ